അമൃത ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുഡ് ഹെൽത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചുമ എന്ന രോഗാവസ്ഥയെ പറ്റിയാണ്. ഈ വിഷയത്തെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്ന ഡോക്ടർ MG കെ പിള്ളെ. അദ്ദേഹം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ മെഡിസിൻ പ്രൊഫസറും മേധാവിയുമാണ്. നമസ്കാരം സർ, ഗുഡ് ഹെൽത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചുമ എന്ന് പറയുന്ന ഒരു അവസ്ഥയെ പറ്റിയാണ്. ചുമ എന്ന് പറയുന്ന ഒരു അസുഖമാണോ അല്ലെങ്കിൽ അസുഖമല്ലാത്ത അവസ്ഥയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖത്തിൻ്റെ സിംറ്റംസ് ആണോ എന്നെല്ലാം നമുക്ക് നോക്കാം. എന്താണ് ചുമ എന്ന് പറയുന്നത്? നമ്മുടെ ശ്വാസകോശത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്ന അവസരത്തിൽ ആ ഇറിറ്റേഷനെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന സെക്രീഷൻസിനെ പുറത്ത് കളയുന്നതിനോ വേണ്ടി നമ്മൾ ചുമച്ച് കളയുന്ന ഒരു റിഫ്ലക്സ് ആയിട്ടാണ്, പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണ് ചുമ. നമ്മൾ ശ്വാസകോശത്തിന് പ്രൊട്ടക്ട് ചെയ്യുന്ന റിഫ്ലക്സ് ആണ് ചുമ. ചുമ എന്ന് പറയുന്ന ഒരു അസുഖമല്ല അല്ല, പക്ഷെ ഒരു അസുഖത്തിന്റെ ലക്ഷണമാകാം. ഇപ്പോൾ ഏതെല്ലാം അസുഖങ്ങളാണ് ചുമയായിട്ട് പ്രസന്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു പനി വന്നു, ചുമച്ചു, അത് ഒരു സിംറ്റമാണ്. പക്ഷെ മറ്റെന്തെല്ലാം അസുഖങ്ങൾ കൊണ്ടാണ്? ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ഇൻഫെക്ഷൻസിലാണ് ചുമയുണ്ട്. ശ്വാസകോശത്തിന് അത് സൈനസൈറ്റിസ് മുതൽ ന്യൂമോണിയ വരെ, അല്ലെങ്കിൽ തൊണ്ടവേദന, അതെ, ന്യൂമോണിയ വരെ, സൈനസൈറ്റിസ്, പിന്നെ ത്രോട്ടിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, ഫാരിങ്സ് എന്ന് പറയും, അവിടെ വരുന്ന ഇൻഫെക്ഷൻസ്, പിന്നെ ഈ സൗണ്ട് ഉണ്ടാകുന്ന ലാരിങ്സിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ട്രക്കിയയിൽ വന്നാൽ വരാം. പിന്നെ ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത് ട്യൂബ്സിലുണ്ടാകുന്ന ഇൻഫ്ലമേഷന്. അത് കഴിഞ്ഞാൽ ന്യൂമോണിയ, ഈവൻ പ്ലൂറയിലുണ്ടാകുന്ന അസുഖങ്ങൾ പോലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചുമയ്ക്ക് കാരണമാകാം. ഓക്കെ. അപ്പോൾ അതല്ലാതെ ശ്വാസകോശത്തിൻ്റെ അല്ലാതെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടും ചുമ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ശ്വാസകോശത്തിൻ്റെ അസുഖം എല്ലാവർക്കും അറിയാം, അത് ചുമ ഉണ്ടാക്കുന്നത്. പക്ഷെ മറ്റെന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ചുമ ഉണ്ടാവാം? നമുക്ക് ഹാർട്ടിൻ്റെ അസുഖമുള്ള ഒരുപാട് പേർക്ക് ചുമ വരാറുണ്ട്. ഹാർട്ടിൻ്റെ ഫെയിലിയർ, ഹാർട്ടിൻ്റെ പ്രവർത്തനം ശരിയാവാതെ വരുമ്പോഴേ ശ്വാസകോശത്തിൽ നീര് കെട്ടുക, വെള്ളം കെട്ടുക. ആ സമയത്തും ശ്വാസകോശത്തിനകത്ത് തന്നെ വലിവും അല്ലെങ്കിൽ അതിൻ്റെ റിസപ്റ്റേഴ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ചുമ വരും. പിന്നെ നമ്മളെ ഗ്യാസ് ഉള്ള കുട്ടികൾക്ക്, അപ്പം എല്ലാ ആൾക്കാരും ഈ ഗ്യാസിൻ്റെ, അപ്പോൾ ആസിഡിറ്റി വരുന്നവർക്ക് ആസിഡ് മുകളിലേക്ക് വരും. ചിലപ്പോൾ അന്നനാളത്തിൽ കൂടി ഈ ആസിഡ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ, അതായത് തുടക്കത്തിലുള്ള ഇതിനെ തൊണ്ടയിൽ എവിടെയെങ്കിലും അതിൻ്റെ സ്റ്റിമുലേഷൻ വന്നാൽ ആ ഇറിറ്റേഷനും ചുമ ഉണ്ടാക്കാറുണ്ട്. പിന്നെ സൈനസ് ഉണ്ടായിട്ട് സൈനസൈറ്റിസിൻ്റെ സെക്രീഷൻസ് പുറന്നോട്ട് പോയിട്ട്, അതായത് തൊണ്ടയിലേക്ക് പോയിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും രാത്രികാല ചുമയ്ക്ക് ഒരു കാരണമായിട്ട് വരുന്നു. പിന്നെ ചില മരുന്നുകൾ, BP-യുടെ മരുന്നുകൾ ചുമ പല ഗ്രൂപ്പിലുള്ള മെഡിസിൻസും പ്രഷറിൻ്റെ മരുന്നുകൾ അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ഫാക്ടറികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കെമിക്കൽസ് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാം. വീട്ടിൽ ഈ ഒരു ചിലതരം പൂമ്പൊടികളൊക്കെ അലർജി അന്തരീക്ഷ മലിനീകരണം ചുമയ്ക്കുന്നൊരു പ്രധാന കാരണമാണ്. ഓക്കെ. അപ്പോൾ പനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പനി വന്നു, തൊണ്ടവേദന വന്നു, അതിനുശേഷം ചുമ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അവർ റിപ്പീറ്റഡ് ആയിട്ട് ആൻറ്റിബയോട്ടിക് ഓവർ ദ കൗണ്ടർ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച് കഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഈ ചുമ എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട ഒരു അസുഖമാണോ? ഈ ഇൻഫെക്ഷൻ ഉള്ള അവസരത്തിൽ മാത്രമേ ചുമ, അതായത് പനിയോടുകൂടി ചുമ നിൽക്കുന്ന അവസരത്തിലാണ് പലപ്പോഴും ആൻറ്റിബയോട്ടിക്സിൻ്റെ ഇൻഡിക്കേഷൻ ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മളിപ്പം ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക്സ് കഴിച്ച് കഴിഞ്ഞിട്ട് ചുമ നീണ്ടു നിൽക്കുകയാണെങ്കിൽ മറ്റ് ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വീണ്ടും ആൻറ്റിബയോട്ടിക്സ് വേണമെന്ന് തീരുമാനിക്കാവൂ. അല്ലാതെ വീണ്ടും ആൻറ്റിബയോട്ടിക്സ് വാങ്ങിച്ച് കഴിക്കുന്നത് തെറ്റാണ്. പിന്നീട് പലപ്പോഴും ഈ ഫോർ എക്സാമ്പിൾ വൈറൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ഒരുപാട് ആഴ്ചകൾ കഴിഞ്ഞ് തിരിച്ചു പോവുകയുള്ളൂ. അപ്പോൾ അത് റിസോൾവ് ചെയ്യുന്നിടം വരെ ഈ ഇറിറ്റേഷൻ കാരണം രോഗി ചുമച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ ആ സമയത്ത് ശ്വാസകോശത്തിൻ്റെ ട്യൂബുകൾക്ക് സങ്കോചം വരാതെ സൂക്ഷിക്കുന്നതിനായിട്ടുള്ള മരുന്നുകളോ അപ്പോഴുണ്ടാകുന്ന സെക്രീഷൻസ് ലൂസാവുന്നതിനുള്ള മെഡിസിൻസോ കൊടുത്താൽ മതിയാവും. ഈവൻ ആവി കൊണ്ടാൽ പോലും പലപ്പോഴും പലർക്കും ചുമയ്ക്ക് വളരെ ആശ്വാസം കാണാം. അപ്പം മറ്റൊരു കാര്യം, പല ആസ്മ രോഗികളും അല്ലെങ്കിൽ ആസ്മ പുറത്തേക്ക് കാണുന്നില്ലെങ്കിൽ പലരും ചുമയോടുകൂടി ഡോക്ടറെ കാണാറുണ്ട്. അതിനെന്താണ് പറയുന്നത്? ആസ്മ ഒരു അതെ, കഫ് വേരിയൻ്റ് ആസ്മ എന്നുള്ള എൻറ്റിറ്റിയുണ്ട്. അതിന് പലപ്പോഴും നമ്മൾ ചുമ അതിനുള്ള മെഡിസിൻസ് കൊടുക്കും, ഒരു കാരണവശാൽ എഫക്റ്റ് ആവില്ല. അതേസമയം നമ്മൾ ഈ ഊതിക്കൊണ്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുന്ന അവസരത്തിൽ അതിൽ വ്യക്തമായ ചേഞ്ചസ് കാണും. അന്നേരമാണ് തടസ്സം കൊണ്ടുള്ള ചുമയാണ്, അതായത് ആസ്മ പോലുള്ള ട്യൂബുകളെ, ശ്വാസകോശത്തിൻ്റെ ട്യൂബുകളെ അഫക്റ്റ് ചെയ്യുന്ന അസുഖമാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ ടെസ്റ്റുകൾ മുഖാന്തരമേ നമുക്ക് ചികിത്സ നിർണ്ണയിക്കാൻ പറ്റും. പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആസ്മയുടെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഈ ചുമ പലപ്പോഴും
അതല്ലാതെ ഇപ്പോൾ ശ്വാസകോശത്തിൽ നീര് കെട്ടിയാലും ചുമ ഉണ്ടാവാറുണ്ട്, പ്ലൂറൽ എഫ്യൂഷൻ ഉണ്ടാവും. അത് എങ്ങനെയാണ് അത്? അത് പ്ലൂറൈഡിലുണ്ടാകുന്ന ഇറിറ്റേഷൻസ് ഓക്കെ നമുക്ക് ചുമയ്ക്ക് കാരണമായിട്ട് മാറുക. ഓക്കെ. പിന്നെ വോക്കൽ കോഡിനുണ്ടാകുന്ന ചേഞ്ചസ് അപ്പോൾ വളരെ സിവിയർ ആയിട്ടുള്ള അസുഖങ്ങളാണ്, ക്യാൻസർ പോലുള്ള, ഉണ്ടാകുന്നുണ്ട്. അതിലൊക്കെ ചുമ ഒരു ആദ്യത്തെ ലക്ഷണം. പലപ്പോഴും നമ്മൾ ഈ പശുവിൻ്റെ ശബ്ദത്തിൽ ചുമയ്ക്കുക എന്ന് പറയും. അത് ഒരു വശത്തുള്ള വോക്കൽ കോഡിന് വീക്ക്നെസ് വരികയോ അത് പ്രവർത്തന പോരാതെ വരികയോ അവസരത്തിൽ രോഗിയുടെ ചുമ കേട്ടാൽ തന്നെ നമുക്ക് ഒരുപക്ഷെ മനസ്സിലാവും ഓക്കെ ഒരു ഇതായിരിക്കാം കാരണം. ഇപ്പോൾ ടി വിയിലൂടെയും സിനിമയിലൂടെയൊക്കെ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്, 2 ആഴ്ചയിൽ കൂടുതൽ ചുമ നിന്നാൽ TB ഡയഗ്നോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് സത്യമാണോ? നമ്മുടെ അതായത് ഈ ഡെവലപ്പിംഗ് കൺട്രീസിലെല്ലാം ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനാണ് ട്യൂബർക്കുലോസിസ്. അതിൻ്റെ ഒരു പ്രധാന ലക്ഷണം, അതായത് ശ്വാസകോശ സംബന്ധമായ ട്യൂബർക്കുലോസിൻ്റെ പ്രധാന ലക്ഷണം ചുമയാണ്. ഓക്കെ. അപ്പോൾ 2 ആഴ്ചയിൽ കൂടുതൽ ചുമ നിൽക്കുമ്പോൾ മുതൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ, മറ്റൊരാളിലേക്ക് അത് പകരാതെ നിയന്ത്രിക്കാനും പറ്റും. ഏർലി ഡയഗ്നോസ് ആൻഡ് സ്പ്രെഡ് ഒഴിവാക്കാം. അപ്പോൾ അതിനുവേണ്ടിയാണ് അങ്ങനൊരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ 1 മാസത്തെ ചുമ, 1 മുതൽ 2 മാസം വരെ നിൽക്കുന്ന ചുമ, പിന്നെ 2 മാസത്തിന് മുകളിൽ നിൽക്കുന്ന ചുമ എന്നാണ് ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നത്. അക്യൂട്ട്, സബ് അക്യൂട്ട്, ക്രോണിക്. അതും ഈ പറഞ്ഞൊരു ടെസ്റ്റുകൾ ചെയ്യുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ TB ഒരു ചുമയുടെ ഏറ്റവും വലിയ കാരണം തന്നെയാണ് TB നമ്മുടെ നാട്ടിൽ. TB ഉണ്ടെന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ആണ്. അതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള പനി ഉണ്ടാകാം വൈകുന്നേരം. എല്ലാ ദിവസവും വൈകുന്നേരം വിട്ടുമാറാത്ത പനി, ഭാരം നഷ്ടപ്പെടുച്ചു, അത് ഏറ്റവും പ്രധാനമായിട്ട് കാരണം വെയിറ്റ് ലോസ്. പിന്നീട് നമ്മുടെ ഏത് സ്ഥലത്ത് ഇത് വരുന്നോ അതനുസരിച്ചുള്ള സിംറ്റംസ് വരും. ശ്വാസകോശത്തിൽ വരുവാണെങ്കിൽ ചുമ വരാം. അതിൽ തന്നെ പല ഏരിയയിൽ വരുന്ന അനുസരിച്ചുള്ള സിംറ്റംസേ വരുള്ളൂ. അപ്പം ഭാരം കുറയുക, പനി വരിക, ചുമ വരിക, തീർച്ചയായിട്ടും TB റൂൾ ഔട്ട് ചെയ്യാം. ഓക്കെ. പലപ്പോഴും നമ്മളിപ്പോൾ ഡസ്റ്റി ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ പല ഓഫീസുകളിലൊക്കെ ബുക്കുകളിലൊക്കെ ഒരുപാട് പൊടി ഉണ്ടെങ്കിൽ ചുമ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടാവും. കാര്യം നമ്മുടെ ഈ ശ്വാസകോശത്തിലുള്ള റിസപ്റ്റേഴ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് ഈ ഹോം ഡസ്റ്റ് ഉണ്ട്. അത് ഏറ്റവും നമ്പർ 1 ആണ്. അപ്പോൾ അതുപോലെ തന്നെ പാറ്റ, അതുപോലുള്ള കീടങ്ങളുടെ എക്സ്ക്രീഷൻ, അതും ഭയങ്കരമായിട്ട് സ്റ്റിമുലേഷനാണ്. പിന്നെ പഞ്ഞി. അപ്പം ജനലിൻ്റെ തൊട്ടടുത്തൊരു പൂമ്പൊടി ഉണ്ടാകുന്ന ഒരു തെങ്ങിൻ്റെ പാള പൊട്ടിയാൽ മതിയാവും ഈ ടെൻഡൻസി, അലർജിയുള്ള ആളിൻ്റെ ചുമ വർദ്ധിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ അലർജൻസ് എന്ന ഗ്രൂപ്പിൽ പെടുത്തും. അത് ഏറ്റവും കൂടുതൽ വായുവിൽ കൂടെ വരുന്നവയാണ്. പലപ്പോഴും ഇത് ആഹാരത്തിൽ കൂടെയും വരാം. ഇപ്പോൾ സിഗരറ്റ് സ്മോക്കിങ് പലപ്പോഴും സ്മോക്ക് ചെയ്യുന്നവർക്കും ചുമ ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ വീട്ടിലുള്ള കുട്ടികൾക്കും ഒക്കെ ചുമ ഉണ്ടാക്കാറുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്? അപ്പോൾ സിഗരറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഇറിറ്റേഷൻ ഉണ്ടാക്കി ചുമ ഉണ്ടാക്കാം. അതാണ് കൂടെ ഉള്ളവർക്ക് ഉണ്ടാകുന്നത് പലപ്പോഴും. പക്ഷേ ഒരുപാട് നാൾ ഉപയോഗിക്കുന്നവർക്ക് ശ്വാസകോശത്തിൻ്റെ ഘടന തന്നെ മാറ്റി അതിനകത്തുള്ള മെംബ്രെയിൻസിൻ്റെ സ്വഭാവം മാറ്റിയിട്ട് കൂടുതൽ കഫം ഉണ്ടാകുകയും ചുമ ഉണ്ടാകുകയും ചെയ്യുന്ന അവസ്ഥ വരും. അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ പുറത്തുള്ള, അതായത് നമ്മൾ ശ്വാസം കയറി ഇറങ്ങി ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്ന ഏരിയ, അൽവിയോള എന്ന് പറയും. ആ മുന്തിരി പോലത്തെ ഏരിയയിൽ അത് കൂടുതലായിട്ട് വികസിച്ച് നിൽക്കുന്ന അവസ്ഥ, തിരിച്ച് സങ്കോചിക്കാനൊക്കാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ ചുമയും ശ്വാസമുട്ടലും വരാം. പക്ഷേ കൂടുതലും ആരോഗ്യങ്ങളിൽ ശ്വാസമുട്ടലാണ് വരുന്നത്. പിന്നെ 3ാമത്തെ ഗ്രൂപ്പ് ശ്വാസകോശത്തിലെ മുഴകളായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണ്, ക്യാൻസറായിട്ട് വരും. പിന്നെ ഒരു കാറ്റഗറിയിൽ ഇൻറ്റർസ്റ്റീഷ്യം, അതായത് നമ്മുടെ ഈ മുന്തിരി പോലുള്ള ഞാൻ പറഞ്ഞ ആ വസ്തുക്കൾക്കിടയിലുള്ള ഫീലിംഗ് മെറ്റീരിയൽ പോലെ ശ്വാസകോശത്തിന് ഇൻറ്റർസ്റ്റീഷ്യം എന്ന് പറയും. അപ്പോൾ അതിലും ഇൻഫ്ലമേഷൻ വന്നിട്ട് ചുമ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് ഈ പുകവലിക്കുന്നവർ. പലപ്പോഴും ഡോക്ടർമാരെടുത്ത് പോകുന്ന സമയത്ത് ചുമയ്ക്കുന്നതിലൂടെ കഫം വരാറുണ്ടോ, കഫത്തിൻ്റെ കളർ എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊക്കെ പലപ്പോഴും രോഗി അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അങ്ങനെ കഫത്തിൻ്റെ കളറ്. ആ കഫത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് തന്നെ നമുക്ക് പലപ്പോഴും എന്താണ് ചുമയുടെ കാരണം എന്ന് മനസ്സിലാവും. ഉദാഹരണമായിട്ട് ഇപ്പം നമുക്കൊരു സാധാരണ പനി വന്നിട്ട് ചുമ വരുമ്പോഴേ മഞ്ഞ കഫം വരും. അതെ. മറ്റൊരവസ്ഥയിൽ ഈ മഞ്ഞ വരുന്നത് ഈസ്നോഫീലിയ കൂടുമ്പോഴാണ്. അപ്പോൾ ഈ ആസ്മാക്കാരിലും മഞ്ഞക്കഫം വരാം, പക്ഷേ പനിയും ചുമയുള്ള ആ മഞ്ഞക്കഫത്തിൽ നിന്ന് ഇത് വ്യത്യാസമാണ്. പിന്നെ ഒരു ഗ്രൂപ്പ് ആൾക്കാർക്ക് ഈ തീരെ ഡൈല്യൂട്ടായിട്ടുള്ള കഫമായിരിക്കാം, അത് പ്രത്യേകിച്ച് സ്മോക്കേഴ്സിൻ്റെ ഗ്രൂപ്പ് വരാം. പിന്നെ ചിലപ്പോൾ തിക്ക് പസ്സായിട്ട് വരും. അപ്പം നമ്മൾ അത് ബ്രോങ്കിയക്ടേസിസ് പോലെ പെർമനൻ്റായിട്ട് ലങ് ഡാമേജ് ഉള്ളവരുടെ അസുഖമായിട്ട് എടുക്കുക. അതും അല്ലെങ്കിൽ ആബ്സസ് പോലെ പെട്ടെന്ന് വലിയ പനിയും പിന്നെ ചെറിയ ചുമയോ അല്ലെങ്കിൽ നല്ലപോലെ ചുമയോ, പിന്നെ അതുപോലെ കട്ടി കഫം ഭയങ്കര സ്മെല്ലോടുകൂടി പുറത്ത് വരിക. അപ്പോൾ ലങ്സിനകത്ത് ആബ്സസ് പഴുപ്പുണ്ടായി എന്നുള്ള മനസ്സിലാക്കാറുണ്ട്.
പിന്നെ രക്തമയം കഫത്തിൻ്റെ കൂടെ വരിക. രക്തമയം വരുന്ന അവസരത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് TB ആണോ, അല്ലെങ്കിൽ മാലിഗ്നൻസി ക്യാൻസറസ് ആയിട്ട് എന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച 2 ആഴ്ചക്കകത്താണെങ്കിൽ വെറും ബ്രോങ്കൈറ്റിസ് കൊണ്ടും രക്തമയമുള്ള കഫം വരാം. ഓക്കെ. അപ്പം അതിന് പിന്നിലുള്ള ഹിസ്റ്ററി അനുസരിച്ചിട്ട് നമ്മൾ ടെസ്റ്റുകളെ നിർണ്ണയിക്കും. ഓക്കെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ചുമയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഒരു പബ്ലിക് സ്പേസിൽ നിന്ന് ഡയറക്റ്റാണ് ചുമയ്ക്കുന്നത്. അത് എത്രമാത്രം ശരിയാണ്? ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യമാണ്. പേഷ്യൻസ് തന്നെ നമ്മൾ പലപ്പോഴും ഒരു OP കഴിയുമ്പോൾ നമുക്ക് പനി പിടിക്കുകയാണ്. അതെ അതെ. എന്താ വെച്ചാൽ ഈ ഒരു കഫ് എറ്റിക്വറ്റ് എന്നൊരു കാര്യം അറിയില്ല. ഓക്കെ. ഇപ്പോൾ WHO വികസിത രാജ്യങ്ങളിൽ, ഡെവലപ്പിംഗ് കൺട്രീസിൽ ട്യൂബർക്കുലോസിസ് തടയുന്നതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ തന്നെ നമ്മുടെ ചുമയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ. അപ്പോൾ ഈ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നുകിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തൂവാലയോ ടവലോ കൊണ്ട് ചുമയ്ക്കുമ്പോൾ പൊത്തിപ്പിടിക്കുക, ഓക്കെ. അതല്ലെങ്കിൽ നമ്മൾ ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുത്തിട്ട് മാസ്ക് ധരിക്കാൻ പറയുക. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ പലപ്പോഴും മെഡിക്കൽ സ്റ്റുഡൻസിനോടും എല്ലാം പറയുന്നുണ്ട്, നിങ്ങൾ മാസ്ക് ധരിക്കണം ചുമയ്ക്കുന്ന അവസരത്തിൽ. അപ്പം രോഗികൾ അത് കണ്ടിട്ടെങ്കിലും അവയർനെസ് വരണം. ഓക്കെ. ഒരു കാരണവശാലും നമ്മൾ പബ്ലിക്കായിട്ട് കൈയെങ്കിലും വെക്കാതെ ചുമയ്ക്കുവാൻ പാടില്ല. ഓക്കെ. പിന്നെ ചുമച്ച് കഴിഞ്ഞിട്ടുള്ള കഫം ഒരു കാരണവശാലും പുറത്തേക്ക് തുപ്പാനും പാടില്ല, റോഡിൽ തുപ്പാൻ പാടില്ല. ഈ 2 കാര്യങ്ങളോട് തന്നെ നമുക്കൊരു 80% ശ്വാസകോശ സംബന്ധമായിട്ടുള്ള സാംക്രമിക രോഗങ്ങളെ തടയാൻ സാധിക്കും. ഓക്കെ. ഇത് നമ്മൾ സ്ഥിരം പഠിപ്പിക്കുകയും വേണം, എപ്പോഴും നമ്മുടെ പേഷ്യൻസ് വന്നാൽ പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പോൾ പലരും ചിന്തിക്കുന്നത്, ഇപ്പോൾ ഞാൻ TB ഉള്ള ഒരാൾ ചുമച്ച് റോഡിൽ തുപ്പി, എന്താണ് ഇപ്പോൾ കുഴപ്പമെന്ന് പലരും ചിന്തിക്കാറുണ്ട്. അത് വൃത്തി മാത്രമല്ല, അതിൻ്റെ പുറകിൽ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് സാറ് പറയുന്നുണ്ട്. എന്താണ് വേറെ എന്തൊക്കെ? അല്ല പറഞ്ഞാൽ നമ്മളിപ്പം ഈ ചുമയ്ക്കുമ്പോൾ തന്നെ 1 മീറ്റർ ചുറ്റളവിൽ രോഗാണുക്കളെയും വഹിച്ചുകൊണ്ടുള്ള തുള്ളികൾ, അതായത് ഡ്രോപ്ലെറ്റ്സ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഓക്കെ. ഓക്കെ. അപ്പം ആ 1 മീറ്ററിനകത്തിരുന്ന ഒരാൾ ശ്വാസം വലിക്കുമ്പോൾ ആ ആളിനും ആ ഇൻഫെക്ഷൻ കിട്ടാനുള്ള ചാൻസ് വളരെ അധികമാവുകയാണ്. ഓക്കെ. രണ്ടാമത് നമ്മൾ ചുമച്ച് കഫം പുറത്തേക്ക് തുപ്പുമ്പോഴേ അത് അവിടുന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് പറന്ന് വായുവിലേക്ക് വരിക. ഓക്കെ. ആ വായു ശ്വസിക്കുമ്പോൾ അവർക്കും TB കിട്ടാൻ ചാൻസ് ആണ്. ഓക്കെ. അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ ഇത്രയധികം TB ഉണ്ടാകും. തീർച്ചയായിട്ടും വൃത്തിയില്ലാത്തതുകൊണ്ടായിരിക്കും. ചുമയ്ക്കുന്ന സമയത്ത് ചുമ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ചുമച്ച് കഫം പുറത്തേക്ക് തുപ്പാതിരിക്കാനും ശ്രദ്ധിച്ചാൽ നമുക്കിടയിലുള്ള സാംക്രമിക രോഗം, എസ്പെഷ്യലി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ. സാർ ശ്രദ്ധിച്ചിട്ടുണ്ട്, കാറിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് മുന്നിൽ പോകുന്ന കാറിൽ നിന്ന് തുപ്പി പുറത്തേക്ക് മിസൈൽ പോലെ വിടുന്നതും മറ്റ് ബൈക്ക് യാത്രക്കാരുടെ മുഖത്ത് വിടുന്നതും. അല്ല, എനിക്ക് തന്നെ അനുഭവം വന്നിട്ടുണ്ട്. ഞാൻ നടന്നു പോയപ്പോൾ ബസ്സിൽ നിന്ന് എൻ്റെ തലയിൽ തുപ്പിയിട്ടുണ്ട്. ഓക്കെ. ഓക്കെ. അതിൻ്റെ ഈ സയന്റിഫിക് പ്രശ്നം അതെ, തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും അങ്ങനെ പബ്ലിക്കായിട്ട് തുപ്പാൻ പാടില്ല. ഓക്കെ. ഓക്കെ. മറ്റൊരു ചുമയുടെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ നമ്മുടെ ഹാർട്ടിന് കുഴപ്പമുണ്ടെങ്കിൽ, ഹാർട്ട് ഫെയിലിയറൊക്കെ ആകണമെങ്കിൽ ചുമ വരാമെന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് ചുമ വരുന്നത്? ഈ ശ്വാസകോശവും ഹൃദയവും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമാണ്. ശരിക്കും അത് രണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ശ്വാസകോശത്തിൻ്റെ രക്തം 2ആയിട്ട് പമ്പ് ചെയ്ത് പോവുകയാണ്. ഒന്ന് ശരീരത്തിലേക്ക് പോകും, രണ്ടാമത്തെ സെറ്റ് പോകുന്നത് ശ്വാസകോശത്തിലേക്കാണ്. ഈ രക്തം പമ്പ് ചെയ്ത് പോകുന്നത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഭിത്തിയിലേക്കുള്ള ചെറിയ ഞരമ്പുകളിലേക്കാണ്. അവിടെ നിന്നാണ് ഓക്സിജനും വഹിച്ചുകൊണ്ടത് തിരിച്ചു പോകുന്നത്. അപ്പം ശ്വാസകോശത്തിൻ്റെ ഭിത്തിയിലുള്ള രക്തക്കൊഴലുകൾ ഹാർട്ട് ഫെയിലുവർ സമയത്ത് വീങ്ങി വരും, അതായത് കൺജസ്റ്റഡ് ആവും. എന്നിട്ട് ഈ രക്തക്കൊഴലിൽ നിന്ന് ജലം ഊറി ഇറങ്ങി ശ്വാസകോശത്തിലെ നമ്മൾ മുന്തിരിക്കര പോലെ തന്നെ എയർ വന്ന് കയറുന്ന സ്ഥലത്തേക്ക് അൽവിയോളെ. അപ്പോൾ ഈ അൽവിയോളയിൽ എയർ വരുന്നതിന് പകരം ആൾറെഡി വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ ശരിക്കും നമുക്ക് ശ്വാസകോശത്തിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ, അതായത് അവിടുന്ന് ഓക്സിജൻ എക്സ്ട്രാക്ട് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുക. ഓക്കെ. അപ്പം ഭയങ്കരമായ ശ്വാസം മുട്ടലും ചുമയും വരും. ഓക്കെ. രാത്രിയൊക്കെ പല രോഗികളും പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് ചുമക്കാറുണ്ട്. അത് ഹാർട്ടിൻ്റെ അസുഖം കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ വല്ലതും കുഴപ്പമാണോ? അല്ല, ഈ റെസ്പിറേറ്ററി അസുഖം കൊണ്ട് ആസ്മയുള്ളവർക്ക് ഇത് തന്നെ വരാം. പക്ഷേ ഹാർട്ടിന് അസുഖമുള്ളവർക്ക് ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞ് ഒരു സമയമാകുന്നിടം വരെ തിരിച്ചറിയാൻ കഴിയാതെ വരിക. പെട്ടെന്ന് ബ്രെയിനിന് ശരിയായ രീതിയിൽ ഓക്സിജൻ കിട്ടാതെ വരുന്ന ഒരവസ്ഥ വരുമ്പം നമ്മൾ ഞെട്ടി ഉണരും. അപ്പോൾ ആ സമയത്തേക്ക് വളരെയധികം സ്പീഡിൽ ശ്വാസം വലിച്ചു വിടാതെ നമുക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം രോഗി ചാടി എഴുന്നേൽക്കുകയും വല്ലാണ്ട് ശ്വാസം വലിച്ചു വിടുകയും ശ്വാസം മുട്ടൽ കാണിക്കുകയും ചിലപ്പോൾ ഓടി ജനലിൻ്റെ അടുത്ത് പോയി ശ്വാസം വലിച്ചു വിടുകയും ചെയ്യും, ഓക്സിജൻ കിട്ടാൻ വേണ്ടി. അത് ഹാർട്ട് ഫെയിലുവറിൻ്റെ ലക്ഷണം തന്നെയാണ്. അവർ ചുമയ്ക്കുമ്പോൾ തന്നെ അവർ മനസ്സിലാക്കണം കുറച്ച് ചെറിയ പ്രോബ്ലം വരാൻ പോകുന്നുണ്ട്. ശ്വാസം മുട്ടൽ വരുന്നതിന് മുന്നേ തന്നെ ചുമ തുടങ്ങാം അല്ലേ? എപ്പോഴും അതൊരു ചെറിയ ഉറക്കം കഴിഞ്ഞ ഇത് വരുന്നത്. അങ്ങനെയുള്ള ചുമ കഫത്തിൽ വല്ല ഫ്രോത്തി ആയിട്ട് വരാമെന്ന് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ അടുത്ത സ്റ്റേജിൽ നമ്മൾ ഈ സർഫ് പതയ്ക്കുന്നുള്ള സ്പ്യൂട്ടാണ് വരുന്നത്. ഫ്രോത്തി സ്പ്യൂട്ടം. പലപ്പം ചെറിയ രക്തത്തിൻ്റെ അംശവും വരാം. അത് നമ്മൾ കാര്യമായ നീര് വന്നു കഴിയുമ്പോഴാകും.
ലങ്സിനകത്ത് നീര് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ഫുട്ടം വരും. ഓക്കെ, ഒരു പത പോലത്തെ സ്ഫുട്ടം രക്തമയത്തോടുകൂടി വരാം. ഓക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ചുമയെ പറ്റി പറയുമ്പോൾ പലർക്കും ഗ്യാസ് ഉള്ളവർക്ക് ചുമ വളരെ കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അത് പലപ്പോഴും വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. കഫ് സിറപ്പ് കുടിച്ച് ഈ ചുമ മാറാതിരിക്കുന്ന ഒരു അവസ്ഥയും കൂടാണിത്. ഓക്കെ. കാര്യം ഗ്യാസ് ഉണ്ടാകുക എന്ന് പറയുന്നത് പലപ്പോഴും അസിഡിറ്റിയിലുള്ള വേരിയേഷനാണ്. വയറ്റിൽ ആസിഡ് കൂടുന്നു. അതെ, ഇപ്പം സമയം തെറ്റി ആഹാരം കഴിക്കുന്നു, വേണ്ടാത്ത സാധനങ്ങളെല്ലാം രാത്രി എരിവുള്ള കാര്യങ്ങൾ കഴിക്കുന്നു, ഒരുപാട് എരിവ് കഴിക്കുക, എണ്ണമയം. അപ്പം ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ വളരെ ലേറ്റായിട്ട് കഴിക്കുകയും അത് ദഹിക്കുന്നതിന് മുൻപ് ഉറങ്ങാൻ പോവുകയും ചെയ്യുന്ന രോഗികളിൽ ഈ ആസിഡ് സെക്രീഷൻ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ വയറിൽ കൂടുതലായിട്ട് ആസിഡ് ഉണ്ടായിട്ട് അത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അന്നനാളത്തിൽ കൂടെ മുകളിലേക്ക് വരികയാണ്. എന്നിട്ട് അത് ചിലപ്പം ശ്വാസകോശത്തിൽ കയറാനും ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ തന്നെ ആ ശ്വാസകോശത്തിൻ്റെ ശ്വാസം പോകുന്ന സ്ഥലങ്ങളിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് സ്ഥിരമായിട്ട് ചുമയുണ്ടാക്കും. ഓക്കെ, GERD എന്നാണ്. അതെ, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ആണ്. അതായത് ആസിഡ് മുകളിലേക്ക് വന്ന് ശ്വാസകോശത്തിലേക്ക് കയറി ചുമച്ച് പുറത്ത് വെക്കാൻ ശ്രമിക്കുക, അല്ലാതെ ഒരു ചുമയല്ല. അല്ല, അതിന് കാരണം ശരിക്കും ശ്വാസകോശത്തിൻ്റെ അല്ല. അപ്പം പലപ്പോഴും നമ്മളത് ചോദിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ അസുഖത്തിൻ്റെ മരുന്നായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ. അപ്പം അവിടെ ഗ്യാസ് മാറാനുള്ള മരുന്ന് കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈല് മോഡിഫൈ ചെയ്യുന്നതിന് ശരിയായ രീതിയിൽ ആ ഭക്ഷണം കഴിച്ചാൽ അസുഖം മാറും. ഇപ്പോൾ സ്മോക്കേഴ്സിൽ പലപ്പോഴും ചുമ ഉണ്ടാവാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചുമ ഉണ്ടാകുന്നത്? സ്മോക്കേഴ്സിൽ നമ്മൾ ഇന്നർ ലൈനിങ്ങിൽ ഇൻഫ്ലമേഷൻ ബ്രോങ്കൈറ്റിസ് ആയിട്ട് വരുമ്പോൾ സ്മോക്കേഴ്സ് കഫ് എന്ന് പറയും. അപ്പോൾ ഇന്നർ ലൈനിങ്ങിലുള്ള വ്യത്യാസമാണ് ഒന്ന്. അത് ഇറിറ്റേഷനും പിന്നെ അതുപോലെ തന്നെ ആ ഇന്നർ എപ്പിത്തീലിയത്തിനുള്ള ചേഞ്ചുമാണ്. ഓക്കെ. പിന്നെ ശ്വാസകോശത്തിൽ വരുന്ന വ്യത്യാസം, അതായത് അതിലെ സ്ട്രക്ചറലി അനാറ്റമിക്കലി വ്യത്യാസം വരും. ക്രോണിക് ബ്രോങ്കൈറ്റിസ് അതിൻ്റെ ട്യൂബിലുണ്ടാകുന്ന ഞെരുക്കവും പിന്നെ ശ്വാസകോശത്തുണ്ടാകുന്ന വീക്കവും, ഇത് രണ്ടും ചുമയ്ക്ക് കാരണമാണ്. സാർ, ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ചുമയുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പലപ്പോഴും ചുമയുണ്ടാകുന്ന സമയത്ത് എക്സ്റേ എടുക്കണം എന്ന് പറയും. ഇതുകൊണ്ട് നമുക്ക് എക്സ്റേ മാത്രം കൊണ്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ ഡയഗ്നോസ് കിട്ടാൻ പറ്റുമോ? എക്സ്റേ പലപ്പോഴും ഡോക്ടർ തന്നെ തീരുമാനിച്ചെടുക്കുന്നതാണല്ലോ. കാര്യം രോഗികൾ പലപ്പോഴും ചുമ തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ വന്ന് പറയും എക്സ്റേ എടുക്കണമെന്ന്. അപ്പം നമുക്ക് അലർജി മുതലായ അസുഖങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണ ഉണ്ടാവുകയാണെങ്കിൽ എക്സ്റേ എടുത്തിട്ട് ഒരു കാര്യമില്ല. മറിച്ച് നമ്മൾ രക്തം പരിശോധിക്കുകയോ അതുപോലെ സ്പെഷ്യൽ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ആസ്മയിൽ നമ്മൾ എക്സ്റേ എടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പം നമുക്ക് രോഗിയെ പരിശോധിച്ച് കഴിയുമ്പോഴും രോഗലക്ഷണങ്ങൾ രോഗി നമ്മളോട് പറയുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് അലർജി അല്ലെങ്കിൽ ആസ്മയാണ്. അതിന് പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, അതായത് ഊതിക്കൊണ്ടുള്ള ടെസ്റ്റുകൾക്കാണ് പ്രാധാന്യം. അതേസമയം പനിയോടുകൂടി ശ്വാസം മുട്ടൽ വരുന്ന അവസരത്തിൽ ഒരു എക്സ്റേ എടുക്കുന്നതിൽ തെറ്റില്ല. ഏതെങ്കിലും ഒരു അവസരത്തിൽ പനി ഉണ്ടാകുക, കഫത്തിൻ്റെ കൂടെ രക്തമയം ഉണ്ടാകുക, വെയിറ്റ് ലോസ് ഉണ്ടാകുക, TB സംശയിക്കുക, നെഞ്ചുവേദനയും ചുമയും കൂടെ വരിക, അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ഒരു എക്സ്റേക്ക് റോൾ ഉണ്ടായിരിക്കും. TB ഡയഗ്നോസ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? TB ഡയഗ്നോസ് ചെയ്യാൻ നമ്മൾ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനം നമുക്ക് വെയിറ്റ് കുറയുന്നുണ്ടോ, ചുമ നിരന്തരം നിൽക്കുന്നുണ്ടോ, വൈകുന്നേരം പനി വരുന്നുണ്ടോ, അതിനോടൊപ്പം തന്നെ രക്തമയം കലർന്ന കഫമുണ്ടോ. അടുത്തത് ശരിക്കും പ്രധാനപ്പെട്ട ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രോഗാണുക്കളെ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുമോ, കൾച്ചർ. അതെ, അപ്പോൾ നമ്മൾ അതിനെ നേരിൽ കാണാൻ കഫത്തിൽ പറ്റും. അത് നമ്മൾ അതിൻ്റെ ആ സ്റ്റെയിൻ എടുത്ത് നോക്കുക എന്ന് പറയും. അപ്പോൾ ഒന്ന് സ്റ്റെയിൻ ചെയ്ത് നേരിട്ട് കാണാൻ ശ്രമിക്കുക. പക്ഷേ അതുകൊണ്ടും ഡയഗ്നോസ് ശരിയാണോന്നില്ല. മറിച്ച് നമുക്കതിനെ വളർത്തിയെടുക്കാൻ സാധിച്ചാൽ, കൾച്ചർ ചെയ്ത് അതിനെ വളർത്താൻ പറ്റിയാൽ തീർച്ചയായിട്ടും രോഗി TBയുടെ അസുഖം ബാധിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് കൾച്ചർ ചെയ്യുകയാണ് ഏറ്റവും പ്രധാന ടെസ്റ്റ്. ഇപ്പോൾ കഫം പരിശോധിക്കാൻ കൊടുക്കണം എന്നാണ് ഡോക്ടർ പറയുന്നത്. സാധാരണ TB ഡയഗ്നോസ് ചെയ്യാൻ എത്ര ദിവസം കഫം കൊടുക്കേണ്ടി വരാറുണ്ട്? നമ്മളത് 3 ദിവസമെങ്കിലും മിനിമം കൊടുക്കുന്നതാണ് നല്ലത്. കാര്യം ഈ സ്പ്യൂട്ടം അല്ലെങ്കിൽ കഫം പലപ്പോഴും ശരിയായ രീതിയിൽ എടുത്തു കൊടുക്കാറില്ല. ഈ പല രോഗികളും അത് എടുത്തു കൊടുക്കുന്ന തൊണ്ടയ്ക്കത്തെ തുപ്പൽ മാത്രമാണ്. അപ്പോൾ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്തെങ്കിലും ചെറിയ വാമായിട്ടുള്ള വെള്ളം മാത്രമാണ്. ചായ കാപ്പി ഒരിക്കലും പാടില്ല. വെള്ളം, ഇച്ചിരി ചൂടുവെള്ളം കുടിച്ച് തൊണ്ടയൊക്കെ ക്ലിയർ ചെയ്ത് ആ ചൂടുവെള്ളം ചെല്ലുമ്പം തന്നെ നമുക്ക് ചുമയ്ക്കാൻ ചെറിയ ടെൻഡൻസി വരാം. കാര്യം കുഴലുകൾക്കൊരു വികാസമൊക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ അവസ്ഥയിൽ ചുമച്ച് കട്ടിയായിട്ട് വരുന്ന കഫം തന്നെ ഡയറക്റ്റ്ലി നമ്മൾ ടെസ്റ്റ് ചെയ്യാനുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കും. ഏർലി മോർണിംഗ് സ്ഫുടം കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. കാര്യം ആ സെക്രീഷൻസ് കൂടുതലുണ്ടായിരിക്കുന്ന അവസരമായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, പലപ്പോഴും ഇങ്ങനെ ആർട്ടിനൊക്കെ അസുഖമുള്ളവർക്ക് ചുമയ്ക്കുകയാണ് എക്കോ എടുക്കാറുണ്ട്. എക്കോ കാർഡിയോഗ്രാം, അതെന്താണ് എക്കോ കാർഡിയോഗ്രാം? അതിൽ എന്താണ് നമുക്ക് അറിയാൻ പറ്റും? നമുക്ക് പമ്പിങ്ങിൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയാനാണ് നമ്മൾ എക്കോ ചെയ്ത് നോക്കുന്നത്. അപ്പം ഹാർട്ടിൻ്റെ പമ്പിങ് ശരിയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ട്
അതനുസരിച്ചിട്ട് ചികിത്സയും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. അപ്പം ഹാർട്ട് ഫെയിലുവർ കൊണ്ട് ചുമ ഉണ്ടാകുന്നു എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും എക്കോ കാർഡിയോഗ്രാം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റായിരിക്കും. സാർ, ഈ വില്ലൻ ചുമ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. എന്താണ് വില്ലൻ ചുമ എന്ന് പറയുന്നത്? ഒരു സമയത്ത് വളരെയധികം കോമൺ ആയിരുന്നു വില്ലൻ ചുമ. ഇപ്പം നമ്മൾ ആ കുത്തിവയ്പ്പ് എടുക്കാൻ തുടങ്ങിയോടുകൂടി ഇൻസിഡൻസ് കുറഞ്ഞു വരുവാണ്. അതായത് കുട്ടികളിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ചുമച്ചിട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥ, അതായത് ചുമ കഴിഞ്ഞിട്ട് അവർ വില്ലുപോലെ വളഞ്ഞു നിന്നിട്ടാണ് അടുത്തൊരു ശ്വാസം എടുക്കുന്നത്. അതുകൊണ്ടാണ് വില്ലൻ ചുമ എന്ന് പറഞ്ഞത്. അപ്പോൾ ശരിക്കും അതൊരു വില്ലനായിരുന്നു അന്ന്. ഇന്ന് അതില്ല, നമ്മൾ കാര്യമായ രീതിയിൽ തടയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ശ്വാസകോശത്തിൽ ട്യൂബുകൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുകയും പലപ്പോഴും കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനും കഴിഞ്ഞിരുന്ന ഒരു അസുഖമായിരുന്നു. ഈ ബോർഡർട്ടെല്ല പെർട്ടൂസസ് എന്ന് പറയുന്ന ഒരു അണുവാണ് ഇത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് തടയാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം വളരെ ഇൻസിഡൻസ് കുറവാണ്. അപ്പോൾ പലർക്കും തണുപ്പൊക്കെ തട്ടുന്ന സമയത്ത് ചുമ ഉണ്ടാവാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്? നമുക്കത് ഈ ശരിക്കും തണുപ്പടിക്കുമ്പോൾ വീണ്ടും ശ്വാസകോശത്തിൻ്റെ ട്യൂബുകൾക്കൊരു സങ്കോചം ചുരുങ്ങുകയാണ്. അപ്പം അങ്ങനെയുള്ള ഏതൊരു ആസ്മാരോഗികളുടെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അവരെ തീർച്ചയായും നമ്മൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ, അതിപ്പം തണുപ്പുള്ള കാലാവസ്ഥയിലേക്ക് പോവുകയോ മല കയറാൻ പോവുകയോ ചെയ്യുന്ന അവസരത്തിൽ അവർക്ക് ബ്രോങ്കോസ്പാസം, അതായത് ചുരുക്കം വരാതിരിക്കാനുള്ള മരുന്നുകൾ കൊടുത്തു എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ തണുപ്പ് മൂലം ശ്വാസകോശത്തിൻ്റെ ട്യൂബുകൾ ചുരുങ്ങുന്നത് കൊണ്ടുണ്ടാകുന്ന ശ്വാസമുട്ടലും ചുമയുമാണ്. ചിലരൊക്കെ ശക്തിയായി ചുമച്ച് തല കറങ്ങി വീണ് പോകാറുണ്ട്. തുടർച്ചയായി ചുമച്ച് അതെന്താണ്? അങ്ങനെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. കാരണം എപ്പോഴും പല രീതിയിലും പല മറ്റ് അസുഖങ്ങളായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യും. അപ്പം നമ്മൾ ചുമയ്ക്കുമ്പോഴുണ്ടാകുന്ന ആ പ്രഷർ ചേഞ്ചസ് ഉണ്ട് ശ്വാസകോശത്തിലെ ചെസ്റ്റിനകത്ത്. ആ പ്രഷർ ചേഞ്ചസ് നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കാര്യമായിട്ട് ബാധിക്കുകയാണ്. അപ്പോൾ രക്തസമ്മർദ്ദത്തിലുള്ള വ്യത്യാസം വന്നിട്ട് പ്രഷർ വളരെ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് ചുമ കഴിഞ്ഞിട്ട് ബോധം നഷ്ടപ്പെടുക. അതെ, അങ്ങനെയുള്ള രോഗികൾ പ്രത്യേകിച്ച് ചുമയ്ക്കുമ്പോൾ ഇരിക്കാൻ പറയുക. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ പെട്ടെന്ന് കിടക്കാനുള്ള സന്ദർഭവും അവർ തന്നെ ഒരുക്കിയെടുക്കണം. കാര്യം ചിലപ്പോൾ കൂടെ ആൾ വേണമെന്നില്ല. അപ്പോൾ അവരെ പ്രത്യേകം നമ്മൾ പറഞ്ഞ് ഹെൽത്ത് അവയർനെസ് കൊടുത്താൽ മതി. പ്രഷർ കുറഞ്ഞു പോകും. ചുമ വരുമ്പോൾ അപ്പോൾ തന്നെ സമീപ സ്ഥലത്ത് എവിടെയെങ്കിലും ഇരിക്കുക ഏറ്റവും നല്ലത്. ചുമ എന്ന് പറയുന്ന ഈ വിഷയത്തെപ്പറ്റി വളരെ വിശദമായി തന്നെ സാർ നമ്മുടെ പ്രേക്ഷകരോട് സംസാരിച്ചു. വളരെ നന്ദിയുണ്ട്. ചുമ എന്ന് പറയുന്ന രോഗാവസ്ഥയെപ്പറ്റി വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചത് ഡോക്ടർ എം ജി കെ പിള്ളെ. അദ്ദേഹം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ മെഡിസിൻ വിഭാഗം പ്രൊഫസറും മേധാവിയുമാണ്. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.